രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ആശങ്കയുടെ മണിക്കൂറുകൾ സൃഷ്ടിച്ച് റഷ്യൻ ബഹിരാകാശ ലബോറട്ടറി മൊഡ്യൂൾ നൌകയുടെ അപ്രതീക്ഷിത ജ്വലനം. ബഹിരാകാശ നിലയത്തിലേക്ക് കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ നൌകയുടെ ദിശ മാറ്റാൻ ഉപയോഗിക്കുന്ന ചെറിയ റോക്കറ്റ് അപ്രതീക്ഷിതമായി ജ്വലിക്കുകയായിരുന്നു. ഇതോടെ 7 ബഹിരാകാശ സഞ്ചാരികൾ കഴിയുന്ന ISSുമായുള്ള ഭൂമിയിൽ നിന്നുള്ള ബന്ധം പൂർണ്ണമായും നഷ്ടപ്പെടുകയും ചെയ്തു. റഷ്യൻ ബഹിരാകാശ ഏജൻസി റോസ്കോസ്മോസിന്റെ ബഹിരാകാശ ലബോറട്ടറിയായ നൌകയുടെ വിക്ഷേപണം പലകുറി മാറ്റിവച്ച ശേഷമാണ് ദിവസങ്ങൾക്ക് മുൻപ് വിക്ഷേപിച്ചത്. വ്യാഴാഴ്ച രാവിലെ രാജ്യാന്തര ബഹിരാകാശ നിലയവുമായി കൂട്ടിയോജിപ്പിച്ച ശേഷമായിരുന്നു നൌകയുടെ ത്രസ്റ്റർ അപ്രതീക്ഷിതമായി ജ്വലിച്ചത്. ഇതോടെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ ദിശ മാറുകയും ഭൂമിയിൽ നിന്നുള്ള വാർത്താവിനിമയ ബന്ധം പൂർണ്ണമായും നഷ്ടമാവുകയും ചെയ്തു. ഇതോടെ നാസ അധികൃതർ ബഹിരാകാശ നിലയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഏതാണ്ട് 11 മിനിറ്റിന് ശേഷം ബഹിരാകാശ നിലയവുമായുള്ള ബന്ധം വീണ്ടെടുക്കാൻ ശാസ്ത്രജ്ഞർക്കായി. 2 റഷ്യക്കാരും 3 അമേരിക്കക്കാരും 1 ജപ്പാൻകാരനും 1 യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ യാത്രികനുമാണ് ഇപ്പോൾ ബഹിരാകാശ നിലയത്തുള്ളത്. ഇവരുടെ ജീവന് വരെ ഭീഷണിയാകുമായിരുന്ന സംഭവത്തിൽ നാസയും റോസ്കോസ്മോസും സംയുക്ത അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം ബഹിരാകാശ നിലയത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും സഞ്ചാരികൾ സുരക്ഷിതരാണെന്നും നാസയുടെ രാജ്യാന്തര ബഹിരാകാശ നിലയം പദ്ധതിയുടെ തലവനായ ജോയൽ മോണ്ടൽബാനോ പറഞ്ഞു. അപകടം നടന്ന സമയത്ത് നാസയുടെ ഹൌസ്റ്റണിലെയും ടെക്സസിലെയും കേന്ദ്രങ്ങൾക്ക് ബഹിരാകാശ നിലയത്തിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചോ എന്ന് പരിശോധിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഈ അപകടത്തെ തുടർന്ന് വിക്ഷേപണം നിശ്ചയിച്ചിരുന്ന ബോയിംഗ് സ്റ്റാർലൈനിന്റെ ബഹിരാകാശ നിലയത്തിലേക്കുള്ള ദൌത്യം നീട്ടിവെക്കുകയും ചെയ്തിട്ടുണ്ട്. നൌകയുടെ അപ്രതീക്ഷിത ചലനത്തെ തുടർന്ന് ബഹിരാകാശ നിലയത്തിന് ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്താൻ സഞ്ചാരികൾക്ക് സമയം നൽകുന്നതിന് വേണ്ടിയാണ് ഈ നീക്കം. അപൂർവമായി മാത്രമാണ് ഇത്തരം അപ്രതീക്ഷിത ജ്വലനങ്ങൾ ബഹിരാകാശ നിലയത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 20 വർഷത്തിനിടെ 3-4 തവണ മാത്രമേ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് നാസ അധികൃതർ തന്നെ അറിയിച്ചത്. അതിനിടെ നേരത്തെ സാങ്കേതിക തകരാറുകൾ മൂലം വിക്ഷേപണം മാറ്റിയ റഷ്യൻ ബഹിരാകാശ ലബോറട്ടറി നൌകയെ ബഹിരാകാശ നിലയവുമായി കൂട്ടിയോജിപ്പിക്കാൻ അനുവാദം നൽകിയതിനെ വിമർശിച്ച് മുൻ നാസ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ ലോറി ഗാർവറും രംഗത്തെത്തി. ഇന്റർനാഷണൽ ഡെസ്ക്, കേരള കൗമുദി.